കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീശ്രീരാഘവേന്ദ്ര മന്ദിരെ ബാംഗ്ലൂരിന്റെ ശ്രീമദ് പാദങ്ങളാശ്രയ സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാഘ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവ സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ബോൾ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കിപ്പോൾ ഭാഗവതം ക്ലാസ്സിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേ നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. നമ്മുടെ സത്സംഗത്തിലുള്ള മാലതി ശ്യാമ ദേവിദാസ് മാതാജിയുടെ ഭർത്താവ്, ഹസ്ബൻഡ് ഇന്നലെ രാത്രി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോയി. കുറച്ച് 2 ആഴ്ചയോളം ആ മാതാജി പറഞ്ഞിട്ട് നമ്മൾ 2 ആഴ്ച മുന്നേ ഒക്കെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ തീരെ വയ്യാതെയാണുള്ളത്, അങ്ങനെ തീരെ സ്വന്തമായിട്ടൊന്നും കഴിക്കാതെ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലായിരുന്നു അല്ലെ. അപ്പോൾ നമ്മളൊക്കെ അന്ന് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയാ, മാതാജി നല്ല രീതിയിൽ ഭക്തിയൊക്കെ ചെയ്യുന്നതാണ് അല്ലെ. നല്ല ഭഗവാന്റെ നാമം ജപിക്കും, ദീക്ഷയൊക്കെ എടുത്ത്. അപ്പൊ കുറെ എതിർവശത്തുനിന്ന് എതിർപ്പുകളൊക്കെ ഉണ്ടായെങ്കിലും നല്ല രീതിയിൽ മാതാജി ഭക്തിയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ആനുകൂല്യം അദ്ദേഹത്തിന് ലഭിക്കും. തീർച്ചയായിട്ടും ഞാൻ പറയുണ്ടായി മാതാജിയോടും. അപ്പൊ ഇതൊക്കെ ഉണ്ടായെങ്കിലും അത് അവരുടെ കർമ്മ ഫലത്തിന്റെ ഇതായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിക്കും ഒക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ മാതാജി എപ്പോഴും അദ്ദേഹത്തിന് വേണ്ടിയിട്ടും ഒരു മാലയൊക്കെ ജപിച്ചപ്പോഴും പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും ആ മാതാജിയുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ട് ഭഗവാൻ ഏകാദശി തിഥിയുടെ അന്ന് തന്നെ അദ്ദേഹത്തെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം. ഓക്കെ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ Krishna കൃഷ്ണ Krishna Krishna Hare ഹരേ Hare രാമ Krishna Krishna Hare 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 Rama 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 ഹരേ Krishna രാമ Krishna ഹരേ Krishna Hare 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 Rama Krishna Hare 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 Rama Rama Krishna Krishna Hare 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 Rama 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 Hare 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 Rama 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 Hare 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 Krishna Prabhuji. ഹരേ കൃഷ്ണ താങ്ക് യു. ഓക്കെ, അതുപോലെ തന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയും കൂടിയുണ്ട് നമ്മുടെ സത്സംഗത്തിലുള്ള ഗീതാ ടി മാതാജിക്കും കുറച്ച് വയ്യാതൊക്കെ ആയിട്ട് കുറച്ച് ചികിത്സയൊക്കെ ആയിട്ട് കഴിയുന്നതാണ്. അപ്പോൾ മാതാജിക്കും കുറച്ച് വയ്യാണ്ടുണ്ട്. അപ്പോൾ ചികിത്സയിലാണ് ഉള്ളത്, ഹോസ്പിറ്റലിലാണുള്ളത് പറഞ്ഞിട്ട് മാതാജി വിളിച്ചപ്പോൾ മാതാജിക്ക് വേണ്ടിയിട്ട് 3 പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കും. മാതാജിക്ക് ഇനിയും നല്ല ആരോഗ്യത്തോടെ വീണ്ടും തിരിച്ചു വന്നിട്ട് ഭാഗവത ക്ലാസ്സൊക്കെ കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ കുറെ കാലം കേൾക്കാനൊക്കെ സാധിക്കട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട്. ഹരേ കൃഷ്ണ Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Hare Krishna, Rama Krishna, Hare Krishna, Hare Hare, Hare Rama, Hare Rama, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, ഹരേ കൃഷ്ണ Hare Krishna, Prabhuji. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോൾ അവസാനം 38 ശ്ലോകത്തിലായിരുന്നു ഞാൻ നിർത്തിയത്. അപ്പോൾ അത് ചെറിയ പനിയൊക്കെ വന്നിട്ട് അങ്ങനെ കുറച്ച് ഇതായി, അതുകൊണ്ടാണ് 2 ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ 39, 40 ആക്ച്വലി എടുത്തിരുന്നു അല്ലെ. 41-ാമത്തെ ശ്ലോകം നമുക്ക് ഇന്ന് നോക്കാം. അപ്പോൾ 44 ശ്ലോകങ്ങളേ ഉള്ളൂ. പറ്റുമെങ്കിൽ ഈ അധ്യായം മുഴുവനായിട്ട് നമുക്കിത് എടുക്കാനായിട്ട് നോക്കാം. 4 ശ്ലോകങ്ങൾ കൂടി. ഓക്കെ. അപ്പോൾ ദക്ഷൻ നാരദമുനിയെ ശകാരിക്കുന്നതാണ് നമ്മൾ നേരത്തെയൊക്കെ നോക്കിയത് അല്ലേ. 38 നമ്മൾ അവസാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നീ ഒരു ഭഗവാന്റെ ഭക്തനെ പോലെ പെരുമാറുന്നു അല്ലേ, എന്നാൽ നീ അതിന് യോജിച്ചവനല്ല എന്നൊക്കെ പറയുന്നു. 39 പറഞ്ഞത്, നീ ഒഴികെ ഭഗവാന്റെ എല്ലാ ഭക്തന്മാരും ബദ്ധാത്മാക്കളോട് വളരെ ദയയും മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ആകാംക്ഷയുമുള്ളവരാണ്. ഒരു ഭക്തന്റെ വേഷം ധരിക്കുന്നുണ്ടെങ്കിലും നീ നിന്റെ ശത്രുക്കളെ അല്ലാത്തവരോട് ശത്രുത സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ സൗഹൃദം തകർക്കുകയും സുഹൃത്തുക്കൾക്കിടയിൽ ശത്രുത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ അറപ്പുളവാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഒരു ഭക്തനായി ചമയുന്നതിൽ നിനക്ക് ലജ്ജയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നാരദമുനിയെക്കാളും കാരുണ്യമുള്ളത് വേറെ ആരുമില്ല. നാരദമുനി അത്രയും കാരുണ്യവാനാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള നാരദമുനിയെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പ്രജാപതി ദൃശ്യം തുടർന്നു, പരിത്യാഗബോധം ഉണർത്തിയത് കൊണ്ട് മാത്രം ഒരുവനെ ഈ ഭൗതിക ലോകത്തിൽ നിന്നും വേർപെടാൻ കഴിയുമെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഒരുവന് പൂർണ്ണ ജ്ഞാനം ഉണരാതെ നീ ചെയ്യുന്നത് പോലെ വെറുതെ വേഷങ്ങൾ മാറ്റി നടക്കുന്നത് കൊണ്ട് വിരക്തി ഉണ്ടാക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ പറയുന്നത്, നാരദമുനി ഉപദേശിച്ചത് കൊണ്ട് മാത്രം ആ ഉപദേശങ്ങൾ കൊണ്ട് മാത്രം ഇങ്ങനെ പരിത്യാഗി ആവില്ല. ഇതാണ് അവര് ഇതൊക്കെ അനുഭവിച്ചിട്ട് അതിൽ നിന്നും ഇതല്ല ശരിയായ പാത എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നും വിരക്തി വരണം. അല്ലാതെ ഇങ്ങനെ ഉപദേശങ്ങൾ നൽകിയത് കൊണ്ട് അവര് വിരക്തരായി മാറുന്നു എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് നീ ഇങ്ങനെ അവരെ ഉപദേശിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല എന്നൊക്കെയാണ് പറയുന്നത് അല്ലെ. 41-ാമത്തെ ശ്ലോകം നോക്കാം. 43-ാമത്തെ ശ്ലോകത്തിലൊക്കെ ഇനി ശപിക്കുന്നതാണ് നേരത്തെ. ദക്ഷിണ ഇതൊക്കെയാണ് കുറച്ച് എന്താ എല്ലാവരുടെ ഓപ്പൺ ചെയ്യലാണ് ദക്ഷിണ. നേരത്തെ നമ്മൾ പറഞ്ഞു, നേരത്തെയുള്ള ജന്മത്തില് ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് വന്നിട്ടു തൻ്റെ മകളുടെ ഭർത്താവാണ് എന്ന ഒരു പരിഗണനയിൽ അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള വൈഷ്ണവാനാം യഥാശംഭു അല്ലെ മഹാദേവനോട് അപരാധം ചെയ്യുകയുണ്ടായി. മഹാദേവന്റെ പത്നി അല്ലെ തന്റെ മകളാണെന്നുള്ള ആധാരണ്യ മകളുടെ ഭർത്താവാണെന്നുള്ള ആ ബന്ധത്തിന്റെ പുറത്ത് അവരെ അപമാനിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് ദശന്റെ കഴുത്ത് അറക്കപ്പെടുകയും ഒക്കെ ചെയ്യുകയുണ്ടായി അല്ലെ. അതൊക്കെ നമ്മൾ നേരത്തെ ലീലകൾ ചർച്ച ചെയ്തു. ഇനിയിപ്പോഴും നാരദമുനിയെയാണ് അല്ലെ. നാരദമുനി എന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്.
അതുകൊണ്ട് അതെ ശിവൻ മഹാദേവൻ പ്രസാദിയും ക്ഷിപ്രകോപിയാണെന്ന് അല്ലെ. മഹാദേവനും നേരത്തെ ചെയ്തില്ല. മഹാദേവന്റെ ഭൂതഗണങ്ങളാണ് ദേവിയോട് അങ്ങനെ അപരാധങ്ങൾ പ്രവർത്തിച്ചപ്പോൾ വീരഭദ്രനാണ് പോയിട്ട് ദശന്റെ തലയെറുക്കുന്നത്. അപ്പൊ ഇവിടെ നാരദമുനി ഇത്രയും അപമാനിച്ചിട്ട് നാരദമുനിക്ക് യാതൊന്നുണ്ട്. നാരദമുനി എന്താ ചിന്തിക്കുന്നത്? എങ്ങനെയെങ്കിലും ഈ ദശനെയും കൂടി ഭഗവാന്റെ ഭക്തനാക്കണം, ഈ ജന്മമെങ്കിലും അവൻ രക്ഷപ്പെട്ടു പോട്ടെ എന്നാണ്. ആയില്ല, തീർന്നില്ല. ഇനിയും ദശൻ വീണ്ടും മറ്റുള്ളവരൊക്കെ ശപിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ നമ്മൾ പഠിക്കും. അടുത്തതിൽ പുത്രിമാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. ദശന് ഈ പുത്രന്മാരെ എന്താ പറയാ ജനിപ്പിക്കുന്ന പരിപാടി നിർത്തുകയും ഇനി പുത്രിമാർക്ക് ജന്മം നൽകാനായിട്ട് ആഗ്രഹിക്കുക. അങ്ങനെ 60 പുത്രിമാർക്ക് ജന്മം നൽകും. അപ്പൊ അതിൽ ഓരോരോ ആൾക്കാർക്കും വിവാഹം കഴിച്ചു കൊടുക്കും. ചന്ദ്രന് 27 പുത്രിമാരെ വിവാഹം ചെയ്തു കൊടുത്തു. 27 നക്ഷത്രങ്ങളാണ് അതെന്ന് പറയും. അപ്പൊ അവരോട് എന്താ പറയാ തുല്യ മനോഭാവത്തിൽ പെരുമാറുന്നതിനും ചന്ദ്രൻ ഒരുവളോട് കൂടുതൽ സ്നേഹം കാണിക്കും. അത് ദശനെ പിടിക്കാതിരിക്കും. ചന്ദ്രനെ വീണ്ടും ശപിക്കുകയും ചെയ്യുന്നവർ എന്താണ്, ചന്ദ്രനെ നിനക്ക് ക്ഷയം സംഭവിക്കട്ടെ എന്ന് പറയുന്നത്. അതാണ് ചന്ദ്രനെ എന്താ പറയാ പൂർണ്ണചന്ദ്രനാവുന്നു. പിന്നീട് അത് ചുരുങ്ങി വന്നിട്ട് അല്ലെ അമാവാസി വരെ എത്തുന്നു. വീണ്ടും വലുതായി വന്നിട്ട് പൗർണമിയാവുമ്പോൾ പൂർണ്ണ രൂപത്തിലെത്തുന്നത് ദശന്റെ ശാപമാണെന്ന്. അതുപോലെ നിനക്ക് പിന്നീട് സന്താനങ്ങളില്ലാതാവട്ടെ എന്ന് പറയുന്നു. ആ ഒരു 27 രാജ്ഞിമാരിൽ. അപ്പൊ അങ്ങനെ ദശനി തന്നെയാണ് എല്ലാവരുടെയും ഓപ്പൺ ചെയ്യാനാണ് ദശന്റെ പണി അല്ലെ. അപ്പൊ നാരദമുനി എന്നാലും അദ്ദേഹത്തെ നന്നാക്കാനായിട്ട് ശ്രമിക്കുന്നു. നമുക്ക് 41ാമത്തെ ശ്ലോകം നോക്കാം. അതേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യാമദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം 6ഠ സ്കന്ധം 5ാം അധ്യായം ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയതീഷ്ണിതാം നിർവിദ്യതേ സ്വയം തസ്മാൻ തദാ ഭിന്നതി പരൈ. നാനഭൂയ ന ജാനാതി പുമാൻ വിഷയതീഷ്ണിതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തദാ ഭിന്നതി പരൈ. നാനഭൂയ ന ജാനാതി പുമാൻ വിഷയതീഷ്ണിതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തദാ ഭിന്നതി പരൈ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയതീഷ്ണിതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തദാ ഭിന്നതി പരൈ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയതീഷ്ണിതാം നിർവിദ്യതേ സ്വയം തസ്മാൻ തദാ നിർവിദ്യതേ സ്വയം തസ്മാൻ ന തദാ ഭിന്നതി പരൈ. ഹരേ കൃഷ്ണ. എന്താണ് മാതാജി എന്താ പറഞ്ഞോ? തീക്ഷ്ണതാമെന്നല്ലേ അർത്ഥത്തിൽ നേരെ ഇട്ടിരിക്കുന്നു പ്രഭുജി. ഓക്കെ, ഞാൻ വേർഡ് നോക്കട്ടെ. തീഷ്ണത എന്നാണ് വേണ്ടത്. തീഷ്ണത തന്നെയാണ്. ഓക്കെ, അത് മലയാളത്തിലുള്ള തെറ്റാണ്. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. ഓക്കെ ഓക്കെ. അപ്പൊ നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയ തീഷ്ണതാം. ഓക്കെ, അവിടെ ഒരു നിർവിദ്യതേ സ്വയം തസ്മാൻ ന തദാ ഭിന്നതി പരൈ. അപ്പൊ ഇവിടെയും അതുപോലെ തന്നെ ഒരുമിച്ചാണുള്ളത്. തസ്മാൻ ന തദാ ഭിന്നതി പരൈ കേട്ടോ. രണ്ടാമത്തെ ലൈനില്. അപ്പൊ ആദ്യത്തെ ലൈനില് തീഷ്ണത എന്നാണ്, അത് തീഷ്ണി എന്നാണ് ഇവിടെയുള്ളത്. രണ്ടാമത്തെ ലൈനിലും അതുപോലെ തന്നെ തസ്മാൻ ന തദാ എന്നുള്ളതാണ്. ന തദാ
തഥാ എന്ന് പറഞ്ഞാൽ അതുപോലെ, ന തഥാ എന്ന് പറഞ്ഞാൽ അതുപോലെയല്ല എന്നുള്ളത്. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. അംബിക ദേവി ദസ്മാതജി തന്നെ ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ നഞ്ജാനാതി പുമാൻ വിഷയ തീക്ഷ്ണതാം നിർവിദ്യത്തെ സ്വയം തസ്മാൻ ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയതൃഷ്ണതാം നിർവിദ്യതേ സ്വയം തസ്മാത് ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയതൃഷ്ണതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയതൃഷ്ണതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനന്ദ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയ തീക്ഷ്ണിതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനതി പുമാൻ വിഷയ തീക്ഷ്ണതാ നിർവിദ്യതേ സ്വയം തസ്മാൻ ന തഥാ ഭിന്നതി പരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയ തീക്ഷ്ണതാം നിർവിദ്യതേ സ്വയം തസ്മാൻ തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ശിവസ്മതി ദസ്മാതജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയതൃഷ്ണതാം നിർവേദ്യത സ്വയം തസ്മാത് ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി അല്ലേ ഇത്? KM ഇതാക്കി പോണ്ട പേരവിടെ. ഓക്കെ, നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയ തീക്ഷ്ണതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയ തീക്ഷ്ണതാം നിർവിദ്യതേ സ്വയം തസ്മാ ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാനുഭൂയ ന ജാനാതി പുമാൻ വിഷയ തീക്ഷ്ണതാം നിർവിദ്യതേ സ്വയം തസ്മാൻ ന തഥാ ഭിന്നതി പരൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. ചെറിയ വിവർത്തനം ഭാഗത്താണ് വേഗം കേട്ടോ. വിവർത്തനം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. എല്ലാ അസന്തുഷ്ടികൾക്കുമുള്ള കാരണം ഭൗതിക ആസ്വാദനമാണെങ്കിലും എത്ര ക്ലേശകരമാണ് അതെന്ന് സ്വയം അനുഭവിച്ചറിയാത്ത ഒരുവൻ അത് ഉപേക്ഷിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ഒരുവൻ യഥാർത്ഥമല്ലാത്ത ഭൗതിക സന്തോഷത്തിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നതിനുള്ള
ജ്ഞാനത്തിൽ പുരോഗതി നേടുന്നതിനൊപ്പം ഭൗതികാസ്വാദനം എന്ന് പറയപ്പെടുന്നതിൽ തുടരാൻ അനുവദിക്കപ്പെടുന്നു. അപ്പോൾ അന്യരുടെ സഹായമില്ലാതെ തന്നെ ഭൗതികാസ്വാദനം നിന്ദ്യമാണെന്ന് കണ്ടെത്താൻ അവന് കഴിയും. മറ്റുള്ളവരാൽ മനസ്സു മാറ്റപ്പെടുന്ന ഒരുവനെ സ്വന്തം അനുഭവജ്ഞാനത്താൽ സ്വയം മനസ്സു മാറ്റുന്ന ഒരുവനോളം വൈരാഗിയാകാൻ കഴിയില്ല. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. ഒരു സ്ത്രീ ഗർഭവതിയാകാത്ത പക്ഷം ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് പറയപ്പെടുന്നു. ബന്ധ്യാക്കി ബുജ്ഹിവേ പ്രസവ വേദന. ബന്ധ്യ എന്നാൽ ഒരു വന്ധ്യയായ സ്ത്രീ എന്നാണ് അർത്ഥം. അത്തരം ഒരു സ്ത്രീക്ക് ഒരു സന്താനത്തിന് ജന്മം നൽകാൻ കഴിയില്ല. അവൾക്ക് എങ്ങനെ പ്രസവ വേദന അറിയാൻ കഴിയും? ദശപ്രജാപതിയുടെ തത്വശാസ്ത്രപ്രകാരം ഒരു സ്ത്രീ ഗർഭം ധരിക്കുകയും പ്രസവ വേദന അനുഭവിക്കുകയും ചെയ്യണം. അപ്പോൾ അവൾ ബുദ്ധിമതിയാണെങ്കിൽ വീണ്ടും ഗർഭവതിയാകാൻ ആഗ്രഹിക്കില്ല. വാസ്തവത്തിൽ എന്തു തന്നെ ആയാലും അതൊരു സത്യമല്ല. ലൈംഗികാസ്വാദനം അത്രയ്ക്ക് മേൽ ശക്തമായതിനാലാണ് ഒരു സ്ത്രീ ഗർഭം ധരിക്കുകയും പ്രസവ വേദന അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ വേദന അനുഭവിക്കേണ്ടി വന്നാലും അവൾ വീണ്ടും ഗർഭം ധരിക്കുന്നു. ദശന്റെ തത്വശാസ്ത്രം അനുസരിച്ച് ഒരുവൻ ഭൗതികാസ്വാദനത്തിൽ അകപ്പെടുകയും അങ്ങനെ ആ ആസ്വാദനത്തിന്റെ ദുഃഖങ്ങൾ അനുഭവിച്ച് അവൻ സ്വാഭാവികമായി വിരക്തനാവുകയും വേണം. എങ്ങനെ തന്നെ ആയാലും ഭൗതിക പ്രകൃതി അത്രയധികം ശക്തമാകിയാൽ ഒരു മനുഷ്യൻ അവന്റെ ഓരോ ചുവടുവെപ്പിലും ക്ലേശം അനുഭവിച്ചാലും ആസ്വദിക്കുവാനുള്ള ഉദ്യമങ്ങൾ അവസാനിപ്പിക്കില്ല. തൃപ്യന്തിനേഹ കൃപണാ ബഹു ദുഃഖഭാജഹ. ഇത്തരം പരിതസ്ഥിതികളിൽ ഒരുവനെ നാരദമുനിയെ പോലെയോ അദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയുള്ള ഭൃത്യനെ പോലെയോ ഉള്ള ഭക്തനുമായി സംസർഗമുണ്ടാകാത്ത പക്ഷം അവനിൽ നിദ്ര കൊള്ളുന്ന പരിത്യാഗത്തിനുള്ള പ്രചോദനത്തെ ഉണർത്താനാവില്ല. ഭൗതിക സന്തോഷം ധാരാളം വേദനാപൂർണമായ അവസ്ഥകൾ ഉൾപ്പെട്ടതായതിനാൽ ഒരുവൻ സ്വാഭാവികമായി അതിൽ നിന്ന് വിരക്തനാകുമെന്നത് വാസ്തവമല്ല. ഒരുവന് നാരദമുനിയെ പോലുള്ള ഒരു ഭക്തന്റെ അനുഗ്രഹങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അവന് ഭൗതിക ലോകത്തോടുള്ള ആകർഷണം ഉപേക്ഷിക്കുവാൻ കഴിയും. കൃഷ്ണബോധ പ്രസ്ഥാനത്തിലെ യുവാക്കളും യുവതികളും ഭൗതികാസ്വാദനത്തിലുള്ള പ്രവണത ഉപേക്ഷിച്ചത് അനുഭവത്താലല്ല, മറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ സേവകരുടെയും കാരുണ്യത്താലാണ്. നമുക്ക് 42ാമത്തെ ശ്ലോകം നോക്കാം. യന്നസ്ത്വം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. യന്നസ്ത്വം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ. കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേധിനാ കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേധിനാം കൃതവാനസി ദുർനഷ്ടം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്ത്വം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേധിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നത്വം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹം കൃതവാനസ്യ ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തി ദേവി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതമാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേദിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നസ്തം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേധിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആരാണ്? രമാദേവി ആവുന്നില്ലേ? ഓക്കെ, മാതാജി കൈ ഉയർത്തിയാൽ മതിയോ? മാതാജി ഒന്നുകൂടിയോ? ആരാണോ ചാറ്റിൽ ആരും വിട്ട്? ഓക്കെ, മാതാജി ചൊല്ലിക്കൊള്ളൂ. രമാദേവി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. എന്നസ്ത്വം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേധിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ഭാര്യയോടും സന്താനങ്ങളോടും ഒപ്പം ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നവനാണെങ്കിലും ഞാൻ പാപപ്രതികരണങ്ങൾ കൂടാതെ ജീവിതം ആസ്വദിക്കുന്നതിന് സത്യസന്ധമായി വൈദിക അനുശാസനങ്ങൾ പിന്തുടർന്ന് ഫലേച്ഛാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഞാൻ. ദേവയജ്ഞം, ഋഷിയജ്ഞം, പിതൃയജ്ഞം, നൃയജ്ഞം ഉൾപ്പെടെ എല്ലാത്തരം യജ്ഞങ്ങളും അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ യജ്ഞങ്ങളെയെല്ലാം വ്രതങ്ങൾ എന്ന് വിളിക്കുന്നതിനാൽ ഞാൻ ഗൃഹവ്രതൻ എന്നും അറിയപ്പെടുന്നു. ദൗർഭാഗ്യത്തിന് യാതൊരു കാരണവുമില്ലാത്ത നീ എന്റെ പുത്രന്മാരെ സന്യാസത്തിന്റെ പാതയിലേക്ക് തെറ്റായി മാർഗനിർദ്ദേശം ചെയ്തത് എനിക്ക് വളരെ അസന്തുഷ്ടി ഉണ്ടാക്കി. ഇത് ഒരിക്കൽ സഹിക്കാൻ കഴിയും. ഭാവാർത്ഥ മേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്.
അസന്തുഷ്ടി ഉണ്ടാക്കി. ഇത് ആർക്ക് സഹിക്കാൻ കഴിയുന്നതായിരിക്കും. അത് ഒരു വീട് തെറ്റാണ്. ഓക്കെ, ആർക്കാണ് സഹിക്കാൻ കഴിയുക എന്നുള്ളത്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് തന്റെ നിഷ്കളങ്കരായ 10,000 പുത്രന്മാരെ ഒരു കാരണവും കൂടാതെ നാരദമുനി സന്യാസത്തിന്റെ പാത സ്വീകരിച്ചപ്പോൾ ഒന്നും തന്നെ പറയാത്ത എല്ലാം സഹിച്ചവനാണ് താനെന്ന് തെളിയിക്കാൻ ദക്ഷ പ്രജാപതി ആഗ്രഹിച്ചു. ഗൃഹസ്ഥന്മാരെ ചിലപ്പോൾ ഗൃഹമേധികൾ എന്ന് കുറ്റപ്പെടുത്താറുണ്ട്. കാരണം ആധ്യാത്മിക പുരോഗതിയില്ലാതെ കുടുംബജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുന്നവരാണ് ഗൃഹമേധികൾ. ശരിയായ ഗൃഹസ്ഥർ എന്തു തന്നെയായാലും ഇതിൽ നിന്നും വ്യത്യസ്തരാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ഭാര്യമാരോടും സന്താനങ്ങളോടും കൂടി കുടുംബജീവിതം നയിക്കുമ്പോഴും ആധ്യാത്മിക പുരോഗതിയിൽ ആകാംക്ഷയുള്ളവരാണ്. നാരദമുനിയോട് മഹാമനസ്കുതയുള്ളവനാണ് താനെന്ന് തെളിയിക്കുവാൻ ആഗ്രഹിച്ച ദക്ഷ പ്രജാപതി നാരദൻ തന്റെ ആദിത്യ പുത്രന്മാരെ തെറ്റായി നയിച്ചപ്പോൾ താൻ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ഊന്നിപ്പറഞ്ഞു. അദ്ദേഹം അപ്പോൾ ദയയും സഹിഷ്ണുതയും ഉള്ളവനായിരുന്നു. പക്ഷേ എങ്ങനെ തന്നെയായാലും നാരദമുനി രണ്ടാമതും തന്റെ പുത്രന്മാരെ തെറ്റായി നയിച്ചപ്പോൾ അവന് ക്രുദ്ധനായി. അതുകൊണ്ട് നാരദമുനി ഒരു സന്യാസിയെ പോലെ വസ്ത്രം ധരിച്ചു നടക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സന്യാസിയല്ലെന്നും ഒരു ഗൃഹസ്ഥനാണെങ്കിലും താൻ നാരദമുനിയേക്കാൾ മഹാനായ സന്യാസിയാണെന്നും തെളിയിക്കുവാൻ ദക്ഷൻ ആഗ്രഹിച്ചു. അടുത്ത ശ്ലോകം 43. ഈ 2 ശ്ലോകങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നാരദമുനി ശപിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ തന്തുകൃതന യന്നസ്ത്വമഭദ്രമചര പുനഃ തസ്മാലോകേഷു തേ മൂഢാ നാഭവേദ്ഭ്രമദപദം. തന്തുകൃതന്ന യന്നസ്ത്വം അഭദ്രമചര പുനഃ തസ്മാലോകേഷു തേ മൂഢാ ന ഭവേത് ഭ്രമദപദം. ഓക്കെ, ആരൊക്കെ ആയി കൊടുത്തില്ല? ഓക്കെ, ശ്രീരഞ്ജൻ മദൻ ചൊല്ലിക്കൊടുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തന്തുകൃന്ദന യത്നസ്ത്വം അഭദ്രമചര പുനഃ തസ്മാത് ലോകേഷു തേ മൂഢാ ന ഭവേത് ഭ്രമദപദം. ഓം തത്സദിതി. ഹരി ഓം. ഓക്കെ, വത്സലയം മാതാജി ചൊല്ലുന്നുണ്ട്. നേരത്തെ മാതാജി നെറ്റ്വർക്ക് പ്രശ്നമായിട്ട് മാതാജി കിട്ടുന്നുണ്ടായില്ല. ചൊല്ലുന്നുണ്ട്, ചൊല്ലിക്കൊള്ളു മാതാജി. വത്സലയം മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, പറ്റുമോ ചൊല്ലിക്കൊള്ളു, ഇല്ലെങ്കിൽ ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. നീ എന്റെ പുത്രന്മാരെ ഒരിക്കൽ എനിക്ക് നഷ്ടപ്പെടുത്തി. ഇപ്പോൾ നീ അതേ അമംഗളകരമായ കാര്യം വീണ്ടും ചെയ്തിരിക്കുന്നു. അതിനാൽ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നറിയാത്ത നീ ഒരു തെമ്മാടിയാണ്. പ്രപഞ്ചമെമ്പാടും സഞ്ചരിക്കുന്നവനാണ് നീയെങ്കിലും ഒരിടത്തും നിനക്ക് സ്ഥിരമായി തങ്ങാൻ കഴിയാതാകട്ടെ എന്ന് ഞാൻ ശ്രമിക്കുന്നു. എന്താ നീ ഒരു തെമ്മാടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭഗവാന്റെ മഹാഭക്തനായിട്ടുള്ള നാരദമുനിയോട് ദശം പെരുമാറുന്നത് അല്ലെ. എന്താ ശാപം? നിനക്ക് സ്ഥിരമായി തങ്ങാൻ ഒരിടത്തും തങ്ങാൻ കഴിയാതാവട്ടെ അല്ലെ. ഒരു സാധു ഒരിക്കലും ഒരു സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് താമസത്തില്ല. അവര് ഈ ദശനെ പോലെ കൊട്ടാരം എടുത്തിട്ട് കഴിയുന്ന ആൾക്കാരൊന്നും അല്ലെ. ഒരു സദാസമയം ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ സന്ദേശങ്ങൾ വെച്ചിരിക്കുക. അപ്പൊ അത് ഈ ഒരു ശാപം ഒന്നുമല്ല നാരദമുനി. ഓക്കെ, നമുക്ക് ഭാവാർത്ഥം നോക്കാം. പ്രഭുപാദർ പറയും എപ്പോഴും ഇതുപോലുള്ള ശാപം എനിക്ക് നീട്ടിയിരിക്കാമെന്ന്. നാരദമുനി എന്താ ചെയ്തിട്ടുള്ളത്? ദശന്റെ പുത്രന്മാരൊക്കെ നേരായ വഴിയിലാണ്. ദശന്റെ കണക്കൂട്ടലിലാണ് അത് തെറ്റായിട്ട് മനസ്സിലാകുന്നത് അല്ലെ. അപ്പോ ദശൻ കണക്കൂട്ടുന്നതാണ് നാരദമുനി തന്നെ മക്കളോട് ചെയ്തിട്ട്. അതുപോലെ പ്രഭുപാദർ പറയും, ഞാൻ ധാരാളം ആൾക്കാർ കൃഷ്ണ അവരുടെ മാതാപിതാക്കളിൽ എന്താണ് എന്നെയും ഇതുപോലെ ശപിക്കുന്നുണ്ട്. ഓക്കെ, പ്രഭുപാദർ ഭാവാർത്ഥം നോക്കുക. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. ദശ പ്രജാപതി കുടുംബജീവിതത്തിൽ തുടരാൻ ഇഷ്ടപ്പെടുന്ന ഗൃഹസ്മേധി ആയിരുന്നതിനാൽ നാരദമുനിക്ക് ഒരിടത്തും തങ്ങാൻ കഴിയാത്ത ലോകം മുഴുവൻ സഞ്ചരിക്കേണ്ടി വന്നാൽ അത് അദ്ദേഹത്തിന് വലിയൊരു ശിക്ഷയായിരിക്കുമെന്ന് ദശൻ കരുതി. വാസ്തവത്തിൽ എങ്ങനെ തന്നെയായാലും അതൊരു ശിക്ഷ ഒരു പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമാണ്. ഒരു പ്രഭാഷകൻ, ഒരു പരിപ്രാജക ആചാര്യൻ, മാനവ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സദാ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു ആചാര്യൻ അഥവാ ഗുരു എന്നാണ് അറിയപ്പെടുന്നത്. നാരദമുനിക്ക് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കുവാനുള്ള സൗകര്യമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരിടത്തും തങ്ങാൻ കഴിയാതാവട്ടെ എന്നാണ് ദശ പ്രജാപതി നാരദനെ ശപിച്ചത്.
നാരദമുനിയുടെ ശിഷ്യത്വ പാരമ്പര്യത്തിൽ ഞാനും ശപിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് താമസത്തിന് പറ്റിയ ധാരാളം കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിലും ഒരു സ്ഥലത്തും തങ്ങാൻ സാധിക്കുന്നില്ല. ആരാ പറയുന്നു? പ്രഭുപാദർ പറയുന്നു. നാരദമുനിയെ ദശൻ ശപിച്ചു അല്ലെ, നിനക്ക് ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് നിൽക്കാൻ സാധിക്കാതിരിക്കട്ടെ എന്ന്. ദശൻ കൊട്ടാരമൊക്കെ എടുത്തിട്ട് സുഖമായിട്ട് ജീവിക്കുന്നതാ, എന്നാൽ നിനക്ക് അങ്ങനെ സാധിക്കാത്തെന്ന്. അപ്പൊ പ്രഭുപാദർ പറയുന്നു, നാരദമുനിയുടെ ശിഷ്യത്വ പാരമ്പര്യത്തിൽ ഞാനും ശപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. എനിക്ക് ശാപം കിട്ടിയിട്ടുണ്ട്. എനിക്ക് താമസത്തിന് പറ്റിയ ധാരാളം കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിലും ഒരു സ്ഥലത്തും തങ്ങാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ എന്റെ യുവശിഷ്യന്മാരുടെ രക്ഷിതാക്കളാൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. പ്രഭുപാദര് സ്വന്തം അനുഭവം പറയുന്നു. എന്താണ്? നാരദമുനി ചെയ്ത പോലെ ഞാനും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാൽ അവരുടെ മാതാപിതാക്കളുടെ കണ്ണിൽ എന്താണ്? ഞാൻ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവരും എന്നെ ശപിക്കും. ഇങ്ങനെ ഇതുപോലെ ശപിച്ചിട്ടുണ്ട് എന്നെ ഇതുപോലെ. നിങ്ങൾക്ക് എന്റെ മക്കളെ ഇങ്ങനെ നശിപ്പിച്ചത് കൊണ്ട് ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് താമസിക്കാൻ സാധിക്കാതിരിക്കുക. എന്താണ് പ്രഭുപാദരെ? 11 വർഷത്തിനിടയിൽ 14 പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയുണ്ടായി അല്ലെ. എല്ലാ സ്ഥലങ്ങളിലും ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് താമസിക്കാറില്ല. ഇന്ത്യയിൽ വന്നാൽ തന്നെ ബോംബെയിൽ പോവും, പിന്നെ വൃന്ദാവനത്തിൽ, പിന്നീട് മായാപ്പൂരിൽ പോവും, പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകും. ഒരു സ്ഥലത്തും ഓരോ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നിടത്തും അവിടെ ഇവിടെ ആയിട്ട് എപ്പോഴും പ്രഭുപാദർ ബിസിയാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചോളം ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കാറില്ല അല്ലെ. ഒരു സാധു, ഒരു സന്യാസി എല്ലായിടത്തും സഞ്ചരിച്ച്, പ്രത്യേകിച്ച് മിസ്കോണുള്ള സന്യാസിമാർ അല്ലെ, എല്ലായിടത്തും സഞ്ചരിച്ചിട്ട് പ്രീച്ചിങ് ചെയ്യുന്നത്. ഇവിടെ പ്രഭുപാദർ സ്വന്തം അനുഭവം പറയും. ഞാൻ എന്റെ യുവശിഷ്യന്മാരുടെ രക്ഷിതാക്കളാൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ കൃഷ്ണാബോധ പ്രസ്ഥാനം ആരംഭിച്ചതിന് ശേഷം ലോകത്തിലുടനീളം 2-3 തവണ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ചെല്ലുന്നിടത്തെല്ലാം സുഖകരമായ താമസ സൗകര്യം ലഭ്യമാണെങ്കിലും ഒരിടത്തും എനിക്ക് 2-3 ദിവസത്തിലധികമോ അല്ലെങ്കിൽ ഒരാഴ്ചയിലേറെയോ താമസിക്കാൻ കഴിയുന്നില്ല. എന്റെ ശിഷ്യന്മാരുടെ രക്ഷിതാക്കളുടെ ഈ ശാപം ഞാൻ ഗൗനിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ മറ്റൊരു കർമ്മം പൂർത്തിയാക്കുന്നതിന് ശ്രീമദ് ഭാഗവത്തിന്റെ ഈ വിവർത്തനം എനിക്കൊരു സ്ഥലത്ത് തങ്ങിയേ തീരൂ എന്ന് വന്നിരിക്കുന്നു. എന്റെ യുവശിഷ്യന്മാർ, പ്രത്യേകിച്ചും സന്യാസം സ്വീകരിച്ചിട്ടുള്ളവർ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ചുമതല ഏറ്റെടുക്കുന്ന പക്ഷം എനിക്ക് രക്ഷിതാക്കളുടെ ശാപം ഈ ഉപപ്രഭാഷകരിലേക്ക് മാറ്റാൻ കഴിയുമായിരുന്നു. പ്രഭാതർ പറയുന്നത്, എനിക്കിപ്പം ഇങ്ങനെയൊക്കെ ശാപം ഉണ്ടെങ്കിൽ എനിക്കൊരു സ്ഥലത്ത് സ്ഥിരമായി നിന്നിട്ട് ഈ ഭാഗവതത്തിന്റെ വിവർത്തനം പൂർത്തിയാക്കണം. അപ്പൊ ഞാൻ എന്റെ ഈ ചുമതലകളൊക്കെ മറ്റുള്ള ശിഷ്യന്മാർക്ക് നൽകുന്നതാണ്. അപ്പോൾ അവർക്കാണ് അതിന്റെ ശാപം അങ്ങോട്ടേക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കാതെ നിങ്ങളെ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കട്ടെ എന്നുള്ള ദൗത്യം പ്രഭുപാദർ പറയുന്നു. അപ്പോൾ എനിക്ക് തർജ്ജമയ്ക്ക് വേണ്ടി ഒരു സ്ഥലത്ത് സൗകര്യമായി ഇരിക്കാൻ കഴിഞ്ഞേനെ. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. ശുകദേവ ഗോസ്വാമി വരുന്നു. ശ്രീ ശുക ഉവാച പ്രതിജഗ്രാഹ തദ്ബാഡം നാരദ സാധു സമ്മതഃ ഏതാവാൻ സാധുവാദോ ഹി ദിദിശതേശ്വര സ്വയം. ശ്രീ ശുക ഉവാച പ്രതിജഗ്രാഹ തദ്ബാഡം നാരദ സാധു സമ്മതഃ ഏതാവാൻ സാധുവാദോ ഹി ദിദിശതേശ്വര സ്വയം. ശ്രീ ശുകദേവ ഗോസ്വാമി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, നാരദമുനി അംഗീകൃതനായ ഒരു വിശുദ്ധ വ്യക്തിയായതിനാൽ ദശൻ ശപിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു. തദ്വാദം, ശരി, നീ പറഞ്ഞത് നല്ലതാണ്. ഈ ശാപം ഞാൻ സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ദശപ്രജാപതിയെ തിരിച്ചു ശപിക്കാമായിരുന്നു. പക്ഷെ സഹിഷ്ണുവും ദയാലുവുമായ സാധുവായതിനാൽ അദ്ദേഹം ഒന്നും പ്രവർത്തിച്ചില്ല. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ ശ്രീമദ് ഭാഗവതം 3:25-21 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ദിദിശവാ കാരുണികാ സുഹൃദാ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണഃ. ദിദിശവാ കാരുണികാ സുഹൃദാ സർവദേഹിനാം അജാതശത്രവ ശാന്ത സാധവ സാധുഭൂഷണഃ. ഒരു സാധുവിന്റെ ഗുണങ്ങൾ പറയുന്നതാണ് അല്ലെ. നേരത്തെ നമ്മൾ പഠിച്ചു കപിലദേവന്റെ ഉപദേശങ്ങൾ അല്ലെ. ഒരു കപിലദേവൻ പറയുന്നതാണ് ഒരു സാധു എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യം.
സഹിഷ്ണുവും ദയാലുവും എല്ലാ ജീവസത്തകളുടെയും മിത്രവുമായിരിക്കുന്നതാണ് ഒരു സാധുവിന്റെ ലക്ഷണങ്ങൾ. അവന് ശത്രുക്കളില്ല, അവൻ ശാന്തനാണ്, അവൻ വേദശാസ്ത്രങ്ങളെ അനുസരിക്കുന്നു, അവന്റെ സവിശേഷതകളെല്ലാം ശ്രേഷ്ഠങ്ങളാണ്. നാരദമുനി സാധുക്കളിൽ ഭക്തന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാകിയാൽ ദശപ്രജാപതിയെ മോചിപ്പിക്കുന്നതിനെ അദ്ദേഹം അവന്റെ ശാപം നിശബ്ദം സഹിച്ചു. ചൈതന്യ മഹാപ്രഭു ഈ തത്വം അദ്ദേഹത്തിന്റെ എല്ലാ ഭക്തന്മാരെയും പഠിപ്പിച്ചു. പ്രണാതപി സുനീചേനാതരോരപി സഹിഷ്ണുനാ അമാനിനാ മാനദേനാ കീർത്തനീയ സദാ ഹരി. പ്രണാതപി സുനീചേനാ തരോരപി സഹിഷ്ണുനാ അമാനിനാ മാനദേനാ കീർത്തനീയ സദാ ഹരി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളാണ് അല്ലെ. നമ്മൾ എല്ലാ ദിവസവും ശിക്ഷാഷ്ടകത്തിലെ ശ്ലോകമൊക്കെ നല്ല മനോഹരമായിട്ടൊക്കെ ചൊല്ലും അല്ലെ. എന്നാൽ അത് നമുക്ക് പ്രാവർത്തികമാക്കണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നാരദമുനിക്കുള്ള ശുദ്ധഭക്തന്മാർക്ക്, ശ്രീല പ്രഭുപാദരെ പോലുള്ള ശുദ്ധഭക്തന്മാർക്ക് നിഷ്പ്രയാസം സാധിക്കും. അവര് കാണിച്ചു തരുന്നു അല്ലെ, ചെയ്ത് കാണിച്ചു. അപ്പോ അത് ചൊല്ലുന്നതിനേക്കാളും പ്രയാസമാണ് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലെ. ഇപ്പൊ നാരദമുനിയെ ശപിച്ച പോലെ നമ്മളെയാണ് ശപിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഒന്ന് ശപിച്ചതിന് പകരം രണ്ട് ശപിക്കും അല്ലെ. ഇവിടെ നാരദമുനിയെ ശപിച്ചപ്പോഴ് നാരദമുനി താങ്ക് യു അല്ലെ, നന്ദി എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം ഏറ്റവും വിനീതമായി തെരുവിലെ ഒരു പുല്ലിനേക്കാൾ നിസാരനാണ് താനെന്ന ചിന്തയോടെ കീർത്തിക്കണം. ഒരുവൻ ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവനായിരിക്കണം. എല്ലാ മിഥ്യാഭിമാനവും ഉപേക്ഷിക്കുകയും മറ്റുള്ളവരെ ആദരിക്കുവാൻ തയ്യാറാവുകയും ചെയ്യണം. അത്തരമൊരു മാനസികാവസ്ഥയിൽ ഒരുവനെ ഭഗവാന്റെ ദിവ്യനാമം നിരന്തരം കീർത്തനം ചെയ്യാൻ സാധിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭഗവാന്റെ മഹത്വങ്ങൾ ലോകത്തിലെ എല്ലായിടത്തും അല്ലെങ്കിൽ പ്രപഞ്ചമെമ്പാടും പ്രഭാഷണം ചെയ്യുന്ന ഒരുവൻ ഒരു പുൽക്കൊടിയേക്കാൾ വിനീതനും വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവനുമായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ഒരു പ്രഭാഷകന് എളുപ്പമായൊരു ജീവിതം നയിക്കാനാവില്ല. തീർച്ചയായും ഒരു പ്രഭാഷകന് ധാരാളം പ്രതിബന്ധങ്ങളെ അഭിമുഖീകരിക്കണം. ചിലപ്പോൾ അവൻ ശപിക്കപ്പെടുക മാത്രമല്ല, ചിലപ്പോൾ പരിക്കേൽപ്പിക്കപ്പെടുകയും ചെയ്യും. ഉദാഹരണത്തിന് നിത്യാനന്ദ പ്രഭു കൃഷ്ണാബോധം പ്രഭാഷണം ചെയ്യുന്നതിന് പോയപ്പോൾ കൊള്ളക്കാരായ ജഗായി മതായി എന്നീ സഹോദരന്മാർ അദ്ദേഹത്തെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്നും ചോര വാർന്നെടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും അദ്ദേഹം ആ രണ്ട് കൊള്ളക്കാരെയും സഹിഷ്ണുതയോടെ മോചിപ്പിക്കുകയും പരിപൂർണരായ വൈഷ്ണവരാക്കി തീർക്കുകയും ചെയ്തു. ഒരു പ്രഭാഷകന്റെ ചുമതലയാണിത്. യേശു ക്രിസ്തുദേവൻ വധശിക്ഷ പോലും സഹിച്ചു. അതുകൊണ്ട് നാരദമുനിക്കെതിരായ ശാപം വളരെ അതിശയകരമായിരുന്നില്ല. അദ്ദേഹം അത് സഹിച്ചു. നാരദമുനി എന്തുകൊണ്ടാണ് ദശപ്രജാപതിയുടെ സാന്നിധ്യത്തിൽ നിന്നതെന്നും ഈ കുറ്റാരോപണങ്ങളും ശാപങ്ങളും സഹിച്ചതെന്നും ഇപ്പോൾ ചോദ്യം ഉണ്ടായേക്കാം. ദശന്റെ മോചനത്തിന് വേണ്ടി ആയിരുന്നുവോ ഇത്? അതേ എന്നാണ് ഉത്തരം. ദശപ്രജാപതിയാൽ അപമാനിക്കപ്പെട്ട നാരദമുനിക്ക് പെട്ടെന്ന് തന്നെ പോകാമായിരുന്നുവെങ്കിലും ദശൻ കോപം കൈവെടിയുമെന്ന് കരുതി അദ്ദേഹത്തിന്റെ കഠിന വാക്കുകൾ ശ്രവിക്കുവാൻ നാരദൻ മനഃപൂർവ്വം അവിടെ തന്നെ നിന്നു. ദശൻ ഒരു സാധാരണ മനുഷ്യജീവി ആയിരുന്നില്ല. അദ്ദേഹം അനേകം പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ കൂമ്പാരം കൂട്ടി വച്ചിരുന്നു. അതിനാൽ ശാപത്തിന് ശേഷം ദശൻ സംപ്രീതനായി കോപമുക്തനാവുകയും സ്വന്തം ദുഷ്പെരുമാറ്റത്തിൽ പശ്ചാത്തപിക്കുകയും ചെയ്യുമെന്നും അപ്രകാരം അദ്ദേഹത്തിന് ഒരു വൈഷ്ണവനായി തീരാനും മോചിപ്പിക്കപ്പെടാനും ഒരവസരം ലഭിക്കുമെന്നും നാരദമുനി പ്രതീക്ഷിച്ചു. ജഗായി മതായിയും നിത്യാനന്ദ പ്രഭുവിനോട് അപരാധം ചെയ്തപ്പോൾ നിത്യാനന്ദ പ്രഭു സഹിഷ്ണുതയോടെ നിൽക്കുകയും അതുമൂലം രണ്ടു സഹോദരന്മാരും അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണു പശ്ചാത്തപിക്കുകയും ചെയ്തു. പരിണിത ഫലമായി അവർ പിന്നീട് പരിപൂർണരായ വൈഷ്ണവരായി തീർന്നു. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധത്തിലെ നാരദമുനി ദശപ്രജാപതിയാൽ ശപിക്കപ്പെടുന്നു എന്ന 5-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം
യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര ബ്രഹ്മാനന്ദേ ഹരേ ബോൾ. ഹരേ കൃഷ്ണ. ഇവിടെ ദശപ്രജാപതി പറയുന്ന ന്യായം എന്ന് പറയുന്നത്, നാരദ മുനിയോട് പറയുന്നത്, നിങ്ങൾ കേവലം ഉപദേശം കൊണ്ട് ഒരാൾക്ക് വിരക്തി വരില്ല, അത് അനുഭവിച്ചറിയണം. ഒരു വസ്തു ആസ്വദിച്ചിട്ട് ഇത് ശരിയല്ല, ഇതിനും ഉത്തമമായിട്ടുള്ള വേറെന്തോ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനോട് വിരക്തി വരണം എന്നാണ് പറയുന്നത്. അല്ലെ, ഇത് മോശമായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ വിരക്തി വരണം എന്നാണ് പറയുന്നത്. എല്ലാ അസന്തുഷ്ടിക്കുമുള്ള കാരണം ഭൗതികാസ്വാദനം എത്ര ക്ലേശകരമാണ് അതെന്ന് സ്വയം അനുഭവിച്ചറിയാതെ ഒരുവൻ അത് ഉപേക്ഷിക്കുക. അതുകൊണ്ട് ഒരുവൻ യഥാർത്ഥമല്ലാത്ത ഭൗതിക സന്തോഷത്തിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നുള്ള ജ്ഞാനത്തിൽ പുരോഗതി നേടുന്നതിനൊപ്പം ഭൗതികാസ്വാദനം എന്ന് പറയപ്പെടുന്ന അതിൽ തുടരാൻ അനുവദിക്കപ്പെടുന്നു. അപ്പോൾ അന്യരുടെ സഹായമില്ലാതെ തന്നെ ഭൗതികാസ്വാദം നിന്ദ്യമാണെന്ന് കണ്ടെത്താൻ അവന് കഴിയും. മറ്റുള്ളവരാൽ മനസ്സ് മാറ്റപ്പെടുന്ന ഒരുവന് സ്വന്തം അനുഭവജ്ഞാനത്താൽ സ്വയം മനസ്സ് മാറ്റുന്ന ഒരുവനോളം വൈരാഗിയാകാൻ കഴിയില്ല. ദർശൻ പറയുന്ന ന്യായം വളരെ ഗംഭീരമായിട്ടുള്ളതാണ്, അല്ലെ? ദർശന്റെ സ്വന്തം ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുന്നില്ല. എന്നിട്ടാണ് നാരദ മുനിയെ ഉപദേശിച്ചത്. ദർശൻ കഴിഞ്ഞ ജന്മം ബ്രഹ്മാവിന്റെ പുത്രനായിരുന്നു. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മമായിട്ടും ദർശൻ എന്താ ചെയ്തിട്ടുള്ളത്? ഏറ്റവും വലിയ വൈഷ്ണവനോട് അപരാധം ചെയ്തു, മഹാദേവനെ നിന്ദിച്ചു. നിന്ദിക്കുക മാത്രമല്ല, ആ ഒരു സതീദേവി സ്വന്തം പുത്രിയെ അപമാനിച്ച് ആ അപമാന ഭാരത്താൽ ആ ദേഹം തന്നെ ഉപേക്ഷിക്കുകയുണ്ടായി സതീദേവി, അല്ലെ? അപ്പൊ ഇതിന്റെയൊക്കെ ഭവിഷ്യത്തുകൾ ദർശൻ അനുഭവിക്കുകയും ചെയ്തു. അപ്പോ നേരത്തെ പറഞ്ഞു, ദർശനെ അതേ ദർശൻ തന്നെയാണ് വീണ്ടും ഇവിടെ പ്രചേതസ്സുകളുടെ മകനായിട്ട് പിറന്നിട്ടുള്ളത്, അല്ലെ? അദ്ദേഹത്തിന് അതേ തപോബലവും എല്ലാം ഉണ്ട്, അല്ലെ? എന്നാൽ ഇങ്ങനെ ഒരു കാര്യം നേരത്തെ നടന്നിട്ടുള്ള ആ ദർശന് ഈ ഒരു ജന്മത്തിലെങ്കിലും അത് ഒഴിവാക്കുമായിരുന്നു, അല്ലെ? നേരത്തെ സ്വന്തം മകള് സതീദേവിയുടെ ഭർത്താവായത് കൊണ്ട് മഹാദേവനെ, ഏറ്റവും വലിയ വൈഷ്ണവനെ അപമാനിക്കുകയുണ്ടായി, അല്ലെ? അപ്പൊ ഇവിടെ നാരദമുനി, ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള നാരദമുനിയെ അപമാനിക്കും. ഇനി 60 അടുത്ത അധ്യായത്തിൽ നമ്മൾ പഠിക്കും. ദർശൻ 60 പുത്രിമാർക്ക് ജന്മം നൽകും. ആ പുത്രിമാരുടെ ഓരോരോ ആൾക്കാർക്കും വിവാഹം കഴിച്ചു കൊടുക്കും. കശ്യപനും മറ്റുള്ള ചന്ദ്രനും മറ്റുള്ളവർക്കൊക്കെ. അപ്പൊ അതില് ചന്ദ്രദേവന് 27 മക്കളെ ചന്ദ്രന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അപ്പൊ ഈ ജന്മത്തിലും എന്താ ചെയ്യുന്നത്? മകളുടെ ഭർത്താവിനെ ശപിക്കും. നേരത്തെ മകളുടെ ഭർത്താവിനോട് അപരാധം ചെയ്തു, അല്ലെ? സതീദേവി ദശന്റെ നേരത്തെയുള്ള ജന്മത്തിലുള്ള സതീദേവി ദശന്റെ മകളായിരുന്നു. മകളുടെ ഭർത്താവായിട്ട് മഹാദേവൻ വന്നു. അപ്പം സതീദേവിയോടും മഹാദേവനോടും അപരാധം ചെയ്തു. അപ്പൊ ഈ ഒരു ജന്മത്തിലും ഇനി ആ 27 പുത്രിമാരെയും ചന്ദ്രന് വിവാഹം കഴിക്കുകയും ചന്ദ്രൻ അതിൽ ഒരുവളോട് കൂടുതൽ താല്പര്യം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ ശപിക്കുകയും ചെയ്തു. അത് നമ്മൾ ഇതിനെ അടുത്ത അധ്യായത്തിൽ പഠിക്കും. ചന്ദ്രനോട് നിന്റെ ശോഭയില്ലാതായി തീരട്ടെ, നിനക്ക് ക്ഷയം സംഭവിക്കട്ടെ എന്ന് പറയും. അപ്പൊ അതാണ് ചന്ദ്രൻ ഇങ്ങനെ പൂർണ്ണചന്ദ്രൻ എന്ന് പിന്നീട് ക്ഷയിച്ച് ആ അമാവാസി വരെയാവും. പിന്നീട് വീണ്ടും അത് വളർന്ന് പൂർണ്ണതയിലെത്തുകയൊക്കെ ചെയ്തു.
അതുപോലെ തന്നെ നിനക്ക് സന്താനങ്ങൾ ഇല്ലാതാവട്ടെ എന്ന്. അപ്പൊ ആ ഒരു ചന്ദ്രൻ ആ ഒരു 27 രാജ്ഞിമാരില് കുട്ടികളില്ല. ഇതൊക്കെ ദക്ഷൻ ശപിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ദർശനാണ് വലിയ ന്യായങ്ങളൊക്കെ പറയുന്നത്. ഒരിക്കലും അനുഭവിച്ചിട്ട് അതിൽ നിന്നും വിരക്തി വരണം എന്നൊക്കെ പറയും. ഇതൊരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. പ്രഭാതരിയുടെ പറയുന്നു, നല്ലൊരു ഉദാഹരണം പറയുന്നു. പൊതുവെ പലരും പറയുന്നതാണ് പ്രസവ വേദന അറിയണമെന്നുണ്ടെങ്കിൽ അത് പ്രസവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയും. അത്രയും തീക്ഷ്ണമായിട്ടുള്ളതാണ് പ്രസവ. സത്യം തന്നെയാണ് അല്ലെ എന്ന് പറയുന്നു. ആ ഒരു ശ്ലോകവും പ്രഭാതരിയുടെ കുറിച്ച്. ബന്ധ്യാക്കി ബുജിബേ പ്രസവ വേദന. ബന്ധ്യ എന്നാൽ ഒരു വന്ധ്യായ സ്ത്രീ എന്നാണ്. അത്തരമൊരു സ്ത്രീക്ക് ഒരു സന്താനത്തിന് ജന്മം നൽകുമെങ്കിൽ അവൾക്ക് എങ്ങനെ പ്രസവവേദന അറിയാൻ? ദശപ്രജാപതി തത്വശാസ്ത്രപ്രകാരം ഒരു സ്ത്രീ ഗർഭം ധരിക്കും, പ്രസവവേദന അനുഭവിക്കുകയും ചെയ്യണം. അപ്പോൾ അവൾ ബുദ്ധിമതിയാണെങ്കിൽ വീണ്ടും ഗർഭവതിയാകാൻ ആഗ്രഹിക്കില്ല. വാസ്തവത്തിൽ എന്തു തന്നെയായാലും അതൊരു സത്യമല്ല. ലൈംഗികാസ്വാദനം അത്ര ശക്തിമത്തായതിനാലാണ് ഒരു സ്ത്രീ ഗർഭം ധരിക്കുകയും പ്രസവവേദന അനുഭവിക്കുകയും ചെയ്യുന്നത്. പക്ഷേ വേദന അനുഭവിക്കേണ്ടി വന്നാലും അവൾ വീണ്ടും ഗർഭം ധരിക്കുന്നു. ദർശന്റെ തത്വശാസ്ത്രം അനുസരിച്ച് ഒരുവൻ ഭൗതികാസ്വാദനത്തിൽ അകപ്പെടുകയും അങ്ങനെ ആസ്വാദനത്തിന്റെ ദുഃഖങ്ങൾ അനുഭവിച്ച് അവൻ സ്വാഭാവികമായി വിരക്തനാവുകയും വേണം. എങ്ങനെ തന്നെയായാലും ഭൗതിക പ്രകൃതി അത്രയധികം ശക്തമാകിയാൽ ഒരു മനുഷ്യൻ അവന്റെ ഓരോ ചുവടുവെപ്പിലും ക്ലേശം അനുഭവിച്ചാലും ആസ്വദിക്കുവാനുള്ള ഉദ്യമങ്ങൾ അവസാനിപ്പിക്കില്ല. ഇതാണ് ദർശൻ പറയുന്ന ന്യായം. ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീ പറയും, പ്രസവ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഞാൻ ജീവിതത്തില് പ്രസവിക്കില്ല, ഇത്രയും വേദന സഹിക്കാൻ ഇനി ആവില്ല, ഞാൻ ഇനി ഒരിക്കലും പ്രസവിക്കില്ല എന്ന്. എന്നാൽ പിന്നീട് വീണ്ടും കുറച്ച് കാലങ്ങൾ കഴിയുമ്പം വീണ്ടും ലൈംഗികാസ്വാദനം നടത്തുകയും വീണ്ടും പ്രസവിക്കുകയും ചെയ്യും. അതുപോലെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയും. അതുകൊണ്ട് ഇതൊരിക്കലും ന്യായമായിട്ടുള്ള കാര്യമല്ല എന്ന്. ഈ ഭൗതിക ലോകം ആസ്വദിച്ചിട്ട് അതിൽ നിന്ന് വിരക്തി വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. യഥാർത്ഥത്തിൽ പറയും, ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹം കഴിപ്പിക്കുന്നത് അവർക്ക് അതിൽ നിന്നും വിരക്തി ഉണ്ടാവാനായിട്ടുള്ളതാണെന്ന് പറയും. പരസ്പരം ദൂരെ ദൂരെ നിൽക്കുമ്പോൾ അവർക്ക് കൂടുതൽ ആകർഷണം ഉണ്ടാവുകയും ആ ആകർഷണം ശരിയായതല്ല, ഭഗവാനിലാണ് നമുക്ക് ആകർഷണം വേണ്ടത് എന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിവാഹം നടത്തുന്നത് എന്ന് പറയും. ആ വിവാഹം നടത്തിയിട്ട് അവർക്ക് അതിൽ നിന്ന് മനസ്സിലാകണം, യഥാർത്ഥത്തിൽ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഭഗവാനോടാണ്. എന്നാൽ അതിൽ നിന്നും വിരക്തി വരിക വളരെ പ്രയാസമാണ് അല്ലെ. അപ്പോ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് അതിൽ നിന്നും പുറത്തു വരാനാണ്, നമുക്ക് അതിൽ നിന്നും വിരക്തി വരാനാണ്. അങ്ങനെയുള്ള ലൈംഗിക ആസ്വാദന വാസനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇന്ദ്രിയാസ്വാദന വാസനയോ അതൊക്കെ അവസാനിപ്പിക്കുവാനും, അതല്ലെങ്കിൽ വീണ്ടും ഇനി അടുത്ത ജന്മം വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ജന്മം അങ്ങനെ ഒരു വാസന ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കുവാനും അതിൽ നിന്നും പുറത്തു വരാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വിവാഹങ്ങളും മറ്റൊക്കെ നടത്തുന്നത്. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അതിനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ആയിട്ട് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, പ്രഭുപാദർ പറയുന്നുണ്ട് അല്ലെ, എന്താണ്, ഒരു ഭാര്യയോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ആയാൽ അടുത്ത ജന്മം ഒരു പെണ്ണായിട്ട് ജനിക്കും അല്ലെ, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ തലയിൽ പേനായിട്ട് ജനിക്കും അല്ലെ. അപ്പൊ അതുപോലെ എന്താ പറയാ, ഒരു സ്ത്രീക്ക് പുരുഷനോട് അമിതമായിട്ട് ആകർഷണം ഉണ്ടാകുമ്പോൾ അടുത്ത ജന്മം പുരുഷനായിട്ട് ജനിക്കും അല്ലെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വിരക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ കൂടുതൽ വിരക്തി ഉണ്ടാവും, കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും അങ്ങനെ ബന്ധത്തിൽ അകപ്പെടുകയും ചെയ്യുന്നു. പ്രഭാതർ പറയുന്നത് ഇതൊരിക്കലും ദർശന്റെ ന്യായവാദങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നതല്ല ഈ ഭൗതിക ലോകത്തിൽ അല്ലെ. അപ്പോ പറയുന്നു, ഇത്തരം പരിതസ്ഥിതികളിൽ ഒരുവന് നാരദമുനിയെ പോലെയോ അദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയിലുള്ള ഒരു വൃത്യനെ പോലെയുള്ള ഭക്തനുമായി സംസർഗം ഉണ്ടാകാത്ത പക്ഷം അവനിൽ നിദ്ര കൊള്ളുന്ന പരിത്യാഗത്തിനുള്ള പ്രചോദനത്തെ ഉണർത്താനാവില്ല. ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരിൽ നിന്നുള്ള ഉപദേശങ്ങൾ കേട്ടാൽ മാത്രമേ
അവർക്ക് അതിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ആഹാര നിദ്ര ഭയമൈഥുനം ഇതിനു വേണ്ടി മാത്രമല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ഒരു ശുദ്ധ ഭക്തന് മാത്രമേ സാധിക്കൂ, അവരുടെ ഉപദേശങ്ങൾ കൊണ്ട് മാത്രം. അപ്പൊ ഇവിടെ നാരദമുനിയുടെ ഉപദേശങ്ങൾ കൊണ്ട് തന്നെയാണ് മാറിയിട്ടുള്ളത്, അല്ലാതെ അവര് ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇതിൽ നിന്നും വിരക്തനാവണമെന്ന് വെച്ചാൽ ഒരിക്കലും സാധിക്കില്ല, അല്ലെ? ഭൗതിക സന്തോഷം ധാരാളം വേദനാപൂർണമായ അവസ്ഥകൾ ഉൾപ്പെട്ടതായതിനാൽ ഒരുവൻ സ്വാഭാവികമായി അതിൽ നിന്ന് വിരക്തനാകുമെന്നത് വാസ്തവമല്ല. ഒരുവന് നാരദമുനിക്കുള്ള ഒരു ഭക്തന്റെ അനുഗ്രഹങ്ങൾ ആവശ്യമാണ്, അപ്പോൾ അവന് ഭൗതിക ലോകത്തുള്ള ആകർഷണം ഉപേക്ഷിക്കുവാൻ കഴിയും. ബോധപ്രസ്ഥാനത്തിലെ യുവാക്കളും യുവതികളും ഭൗതികാസ്വാദനത്തിലുള്ള പ്രവണത ഉപേക്ഷിച്ചത് അനുഭവത്താലല്ല, മറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ സേവകരുടെയും കാരുണ്യത്താലാണ്. ഇപ്പൊ ധാരാളം ആൾക്കാർ കൃഷ്ണാബോധത്തിൽ അവരൊക്കെ ബ്രഹ്മചാരിയായിട്ട് വന്നിട്ടുള്ളവരാണ്. അവരിതെല്ലാം ആസ്വദിച്ചിട്ടല്ല, അല്ലെ? 4 ആശ്രമങ്ങളുണ്ട്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ ഇതിൽ ബ്രഹ്മചാരികളായിട്ട് വരുന്നവര് അവര് നൈഷ്ഠിക ബ്രഹ്മചാരികളായിട്ട് തന്നെ, നിത്യവും ബ്രഹ്മചാരികളായിട്ട് തന്നെ സേവനങ്ങൾ അനുഷ്ഠിക്കും, അല്ലെ? അവരിതൊക്കെ ആസ്വദിച്ചിട്ടല്ല അവര് ഇതിൽ നിന്ന് വിരക്തി ഉണ്ടായിട്ടുള്ളത്. ഇതാണ് അവർക്ക് ശരിയായ സ്രോതസ്സിൽ നിന്നുള്ള ഉപദേശങ്ങൾ ലഭിക്കും, അത് പ്രകാരം ബന്ധനത്തിൽ അകപ്പെടാതെ അവര് രക്ഷപ്പെടുകയും ചെയ്യും, അല്ലെ? നേരത്തെ പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, ഗൃഹമന്ത കൂപം, അല്ലെ? ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് കടക്കല്ല. ഇതാണ് ഈ ഗൃഹസ്ഥ ജീവിതം എന്ന് പറയുന്നത്, ഗൃഹമേദിയായിട്ട് ജീവിക്കുന്നത്, അല്ലെ? ഗൃഹസ്ഥ ജീവിതം തന്നെ 2 തരത്തിലുണ്ട്. ഒന്ന് ഗൃഹസ്ഥ ആശ്രമം, മറ്റൊന്ന് ഗൃഹമേദിയായിട്ട്. ഗൃഹസ്ഥ ആശ്രമത്തിൽ എന്താണ്? ആ കുടുംബമായിട്ട് ജീവിക്കുകയും അതിന്റെ കൂടെ തന്നെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കും, ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുവാൻ. ഗൃഹമേദി എന്താണ്? ഞാനെന്നും എന്റേതും എന്നുള്ള ധാരണയിലും ജീവിക്കുക, എല്ലാം സ്വയം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആ ഗൃഹമേദികളുടെ തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് അത് പറയുന്നത്? അത് അന്ധകൂപം, പൊട്ടക്കിണറാണ്. അവിടുന്ന് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് വരുവാനായിട്ട് സാധിക്കില്ല എന്ന്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു പൊട്ടക്കിണറിൽ വീഴുന്നതിൽ നിന്നും നാരദമുനി ദശന്റെ 11,000 പുത്രന്മാരെയും രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്, അല്ലെ? ദശന്റെ കണക്കുകൂട്ടലിൽ ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്, അല്ലെ? അപ്പൊ അത് സ്വാഭാവികമാണ്. ഒരാൾ ചെയ്യുന്ന ഒരു കാര്യം മറ്റൊരാളുടെ കണ്ണിൽ അത് ശരിയായി എന്ന് വരുന്നു, അല്ലെ? നാരദമുനി ചെയ്തിട്ടുള്ളത് ശരിയായ കാര്യമാണ്. അവരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് യാത്ര അയക്കാനായിട്ട് അവർക്ക് സാധിച്ചു. നാരദമുനിക്ക് ശരിയായ പാത, ആധ്യാത്മിക പാത. ദർശനം എന്നാല് ഇവിടെ ജനസംഖ്യാവർദ്ധനവിന് വേണ്ടിയിട്ട് അവരെ ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് തള്ളിവിടാനായിട്ടായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. യഥാർത്ഥത്തില് അവരുടെ ദർശന്റെ പുത്രന്മാരായിട്ട് ഈ ജന്മം വന്നിട്ടുള്ളവരാണ്, അല്ലെ? അവര് കഴിഞ്ഞ ജന്മം എന്തായിരുന്നു എന്ന് ദർശനം അറിയാം. അപ്പൊ എങ്കിലും ഇത്രയും ആത്മാക്കളെ നാരദമുനി രക്ഷപ്പെടുത്തുകയുണ്ട്, അല്ലെ? അപ്പൊ നാരദമുനിയാണ് യഥാർത്ഥത്തിൽ അവർക്ക് ശ്രേയസ്കരമായിട്ടുള്ള കാര്യം ചെയ്തിട്ടുള്ളത്, ദർശനല്ല, അല്ലെ? ഇപ്പോ ദർശൻ പറയുന്നത്, ദർശന്റെ ഭാഗം ന്യായീകരിക്കുന്നത്, ഞാൻ എല്ലാ യജ്ഞങ്ങളും എല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നതാണെന്ന് പറഞ്ഞു, അല്ലെ? നേരത്തെ പറഞ്ഞു 3 തരത്തിലുള്ള കടങ്ങൾ വീട്ടാൻ അവർക്ക് ബാക്കിയാക്കി, അതുകൊണ്ട് നീ ചെയ്തിട്ടുള്ള തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു, അല്ലെ? ദേവന്മാരോട് കടം, പിതൃക്കളോട് കടം, അല്ലെ? മറ്റുള്ളവരോട്, ആചാര്യന്മാരും മറ്റുള്ളവരോടൊക്കെയുള്ള കടം, ഇതൊക്കെ ബാക്കിയാക്കിയിട്ടാണ് അവര് പോയിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ടായി, അല്ലെ? എന്നാൽ ഭാഗവതം പറയുന്നു, അല്ലെ? ആരോടും ഭഗവാന്റെ സേവനങ്ങൾ, ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് മറ്റാരോടും ഒരു കടപ്പാടില്ല എന്ന്. അപ്പൊ ഇവിടെ കൃഷ്ണൻ പറയുന്നു, ഞാൻ എല്ലാ യജ്ഞങ്ങളും എല്ലാം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ യജ്ഞങ്ങളെല്ലാം വ്രതങ്ങളെന്നും ഞാൻ ഗൃഹവ്രതൻ എന്നും അറിയപ്പെടുന്നു. ദൗർഭാഗ്യത്തിന് യാതൊരു കാരണമില്ലാതെ നീ എന്റെ പുത്രന്മാരെ സന്യാസിന്റെ പാതയിലേക്ക് തെറ്റായി മാർഗദർശനം ചെയ്ത് എനിക്ക് വളരെ അസന്തുഷ്ടി ഉണ്ടാക്കി. ഒരിക്കൽ സഹിക്കാൻ കഴിയും. ഒരിക്കൽ നേരത്തെ ആദ്യം 10,000 പുത്രന്മാരെ മാറ്റുകയുണ്ടായി, അല്ലെ? പിന്നീട് വീണ്ടും അതുപോലെ തന്നെ 1000 പുത്രന്മാരെ മാറ്റുകയുണ്ടായിരുന്നു, അല്ലെ? രണ്ടാമത്തെ പ്രാവശ്യമാണ് ശപിക്കുകയുണ്ടായത്, അല്ലെ? അപ്പൊ ഇവിടെ
പറയുന്നു. ദശൻ ആദ്യം ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരർത്ഥത്തിലാണ് ദശൻ ഈ കാര്യം പറയുന്നത്. തന്റെ നിഷ്കളങ്കരായ 10,000 പുത്രന്മാരെ ഒരു കാരണവും കൂടാതെ നാരദമുനി സന്യാസത്തിന്റെ പാത സ്വീകരിച്ചപ്പോൾ ഒന്നും തന്നെ പറയാത്ത എല്ലാം സഹിച്ചവനാണ് താനെന്ന് തെളിയിക്കുവാൻ ദശപ്രജാപതി ആഗ്രഹിച്ചു. ഗൃഹസ്ഥന്മാരെ ചിലപ്പോൾ ഗൃഹമേധികൾ എന്നും കുറ്റപ്പെടുത്താറുണ്ട്. കാരണം ആധ്യാത്മിക പുരോഗതിയില്ലാതെ കുടുംബജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുന്നവരാണ് ഗൃഹമേധികൾ. ശരിയായ ഗൃഹസ്ഥർ എന്തു തന്നെയായാലും ഇതിൽ നിന്നും വ്യത്യസ്തരാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ഭാര്യമാരുടെ സന്താനങ്ങളോടും കുടുംബജീവിതം നയിക്കുമ്പോഴും ആധ്യാത്മിക പുരോഗതിയിൽ ആകാംക്ഷയുള്ളവരാണ്. നാരദമുനി മഹാമനസ്കൃതിയുള്ളവനാണ് താനെന്ന് തെളിയിക്കുവാൻ ആഗ്രഹിച്ച നാരദമുനിയോട് മഹാമനസ്കൃതിയുള്ളവനാണ് താനെന്ന് തെളിയിക്കാൻ ആഗ്രഹിച്ച ദശപ്രജാപതി നാരദൻ തന്റെ ആദ്യ പുത്രന്മാരെ തെറ്റായി നയിച്ചപ്പോൾ താൻ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ഊന്നിപ്പറഞ്ഞു. അപ്പോ ദശന്റെ കാഴ്ചപ്പാടിലാണ് അത് തെറ്റായിട്ടുള്ള കാര്യം. എന്നാൽ നാരദമുനി ചെയ്തിട്ടുള്ള വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം അപ്പോൾ ദയയും സഹിഷ്ണുതയും ഉള്ളവനായിരുന്നു. പക്ഷെ എങ്ങനെ തന്നെയായാലും നാരദമുനി രണ്ടാമതും തന്റെ പുത്രന്മാരെ തെറ്റായി നയിച്ചപ്പോൾ അവൻ ക്രുദ്ധനായി. അതുകൊണ്ട് നാരദമുനി ഒരു സന്യാസിയെ പോലെ വസ്ത്രം ധരിച്ചു നടക്കുവാനാണെങ്കിലും യഥാർത്ഥത്തിൽ സന്യാസിയല്ലെന്നും ഒരു ഗൃഹസ്ഥനാണെങ്കിലും താൻ നാരദമുനിയേക്കാൾ മഹാനായ സന്യാസിയാണെന്നും തെളിയിക്കാൻ ദശൻ ആഗ്രഹിച്ചു. നാരദമുനി വെറുതെ ഇങ്ങനെയുള്ള കാഷായ വസ്ത്രം ധരിച്ചിരുന്നല്ലാതെ പ്രവൃത്തിയിൽ അതില്ല എന്ന് പറഞ്ഞാൽ നേരിട്ട് തന്നെ പറഞ്ഞു അല്ലെ, നീ ഒരു ദ്രോഹിയാണ് എന്നാണ് പറയുന്നത്. നീ ഭഗവാന് തന്നെ അപമാനമാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞ് നടക്കുന്നത് നീ ഭഗവാന് പോലും അപമാനം ഉണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇവിടെ പറയുന്നു, ഞാനൊരു ഗൃഹസ്ഥനാണ്, എന്നാൽ ഞാൻ നിന്നേക്കാളും വലിയ സന്യാസിയാണെന്ന് ദശൻ തെളിയിക്കാൻ ശ്രമിക്കുക. ഓക്കെ, 43-ലാണ് പിന്നീട് ശപിക്കുന്നത്. എന്താ പറയുന്നത്? പ്രപഞ്ചത്തിൽ ഒരു സ്ഥലത്ത് നിനക്ക് സ്ഥിരമായിട്ട് വസിക്കുവാൻ സാധിക്കാതിരിക്കട്ടെ. നീ എന്റെ പുത്രന്മാരെ ഒരിക്കൽ എനിക്ക് നഷ്ടപ്പെടുത്തി. ഇപ്പോൾ അതേ അമംഗളകരമായ കാര്യം വീണ്ടും ചെയ്തിരിക്കുന്നു. അതിനാൽ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാമെന്നറിയാത്ത ഒരു തെമ്മാടിയാണ് നീ. പ്രപഞ്ചമെമ്പാടും സഞ്ചരിക്കുന്നവനാണ് നീയെങ്കിലും ഒരിടത്തും നിനക്ക് സ്ഥിരമായി തങ്ങാൻ കഴിയാതാകട്ടെ എന്ന് ഞാൻ ശപിക്കുന്നു. നാരദമുനിക്ക് വളരെ സന്തോഷമാണ് ഈ കാര്യം എന്ന് പറയുന്നത്. എന്താണ്? ഇങ്ങനെയുള്ള സാധുക്കളെല്ലാം വലിയ കൊട്ടാരം ഉണ്ടാക്കിയിട്ട് അവിടെ കഴിയുന്നവരല്ല. സാധുക്കൾ, പ്രത്യേകിച്ചും ഗോസ്വാമിമാരെ പോലുള്ള ഭക്തന്മാരൊക്കെ, അവരൊക്കെ പറയുന്നത് ഒരു മരത്തിന്റെ അടിയിൽ ഒരു ദിവസമേ പലപ്പോഴും കഴിയും, ഏറി വന്നാൽ 3 ദിവസം മാത്രം, അതിനപ്പുറം അവർ അവിടെ കഴിയില്ല. എന്താണ്? ആ സ്ഥലത്തോട് അറ്റാച്ച്മെന്റ്, ആ വൃക്ഷത്തിന്റെ ആ സ്ഥലത്ത് അതിന്റെ കാറ്റും തണലും ഒക്കെ കൊണ്ടിട്ട് അവിടെ കഴിയാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ടായ ആ സ്ഥലത്തോട് അറ്റാച്ച്മെന്റ്. അവർക്ക് ഒരു രാത്രി മാത്രം ഒരു വൃക്ഷത്തിന്റെ അടിയിൽ അങ്ങനെ കഴിയുന്നവരാണ് ഇങ്ങനെയുള്ള ഗോസ്വാമിമാരും മറ്റുള്ള സാധുക്കൾ. അപ്പോ എന്നാൽ ഇന്ന് പല സ്ഥലങ്ങളിലും നോക്കിയാൽ കാണാൻ പറ്റും, പല സാധുക്കളും വലിയ ആർഭാടമായിട്ടുള്ള ജീവിതങ്ങൾ നയിക്കുന്നവരായിട്ട് കാണും. അവരൊക്കെ വലിയ കൊട്ടാരം പോലുള്ള ആ വലിയ ആശ്രമങ്ങളും മറ്റൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ കഴിയുന്നുണ്ടാവും, എല്ലാ സജ്ജീകരണങ്ങളോടൊക്കെ അല്ലെ. ഗോസ്വാമിമാരെ കാണിച്ചു തന്നു എന്താണ് വൈരാഗ്യ ജീവിതം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചുള്ളതാണ് അവരോട്. എന്താണ്? ശരീരത്തിന് വേണ്ടുന്ന ആവശ്യങ്ങള് കുറയ്ക്കാനായിട്ട്, അതുപോലെ തന്നെ ഭക്ഷണമായാലും വസ്ത്രമായാലും അങ്ങനെയുള്ള ആവശ്യങ്ങൾ കുറയ്ക്കാൻ ഗോസ്വാമിമാര് അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അവരൊരു ചെറിയൊരു വെളുത്ത വസ്ത്രവും ഉടുത്തിട്ടാണ് അല്ലെ, ധരിച്ചിട്ടാണ് വൃന്ദാവനത്തിലൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ അല്ലെ. ഗോസ്വാമിമാരെ അനുകരിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ അവരുടെ ആ മനോഭാവം ഗോസ്വാമിമാരുടെ ഒരു പുറമെ കൗബീനൊക്കെ ധരിച്ചിട്ട് ഗോസ്വാമിമാരെ പോലെയൊക്കെ വേഷം ചമഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ഉള്ളിൽ മുഴുവൻ ഭൗതിക ആഗ്രഹങ്ങളായിരിക്കുമെന്നും പ്രഭുപാദർ പറയാറുണ്ട്. അപ്പൊ ഗോസ്വാമിമാരെ പോലെ മറ്റുള്ളവർക്ക് അവരൊക്കെ ഭഗവാന്റെ നിത്യസേവയുള്ള മഞ്ചരിമാരാണ്. അവിടെ ലീലകൾ ചെയ്യാനായിട്ട് അവർ വന്നിട്ടുള്ളതാണ്. മറ്റുള്ളവർക്ക് ഭക്തിയോഗം പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഭഗവാൻ അയച്ചിട്ടുള്ളത്. ഇപ്പൊ ധാരാളം ആൾക്കാരെ അങ്ങനെ കാണും. അപ്പൊ അവരൊന്നും ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് തങ്ങുന്നവർ, അവരൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടും എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നവരാണ് അല്ലെ. വലിയ ജമീന്ദാരുടെ മക്കളും വലിയ സ്ഥാനങ്ങളുള്ള
മന്ത്രിമാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ അല്ലെ, ഇന്ന് മന്ത്രിമാരാകാനൊക്കെ ആൾക്കാർ കഠിനമായിട്ട് ഇങ്ങനെ അടികൂടുകയും എന്താ പറയാ അങ്ങനെയുള്ള സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് പരക്കം പായുകയും അല്ലെ. ഗോസ്വാമിമാരൊക്കെ ഇത്രയും വലിയ സ്ഥാനങ്ങളുള്ള ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ചിരുന്ന ആ മന്ത്രി പദവി പോലും അങ്ങോട്ട് സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തിട്ട് നമുക്കിത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ ഓടി വന്നിട്ടുള്ള ആൾക്കാർ. അപ്പോ ഒരിക്കലും അവരെയൊന്നും ആർക്കും അനുകരിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ അവരൊക്കെ എപ്പോഴും അതുപോലെ തന്നെ സാധുക്കൾ എന്ന് പറയുന്നവർ എപ്പോഴും സഞ്ചരിക്കുന്നവരാണ്. നാരദമുനിയുടെ ആ ഒരു പരമ്പരയിൽ വരുന്നവരൊക്കെ പറയുന്നവരൊക്കെ പ്രീച്ചിങ് ചെയ്യുന്നവരാ, അവരൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ്. അവർ ഒരിടത്തും സ്ഥിരമായിട്ട് തങ്ങുന്ന ആൾക്കാരല്ല എന്ന്. നാരദമുനിക്ക് അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആ ശാപം കിട്ടിയപ്പോഴെന്താണ് നാരദമുനി അവരോട് പറഞ്ഞിട്ടുള്ളത്? ദക്ഷൻ ശപിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു, തത് പാഠം, ശരി, നീ പറഞ്ഞത് നല്ലതാണ് എന്ന്. അങ്ങനെ തന്നെ ആവട്ടെ. തത് പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ ആവട്ടെ. നാരദമുനി ഭഗവാന്റെ മഹാഭക്തനാണ്, വേണമെങ്കിൽ ശപിക്കാം അല്ലെ. നേരത്തെ നളകുബേര മണിഗ്രീവന്മാര് കുബേരന്റെ മക്കളാണ്. ദേവന്മാരുടെ ഖജാൻജിയായിട്ടുള്ള കുബേരന്റെ മക്കളാണ്. എന്നാൽ അവരും മദ്യപിച്ച് മഹാദേവൻ വരുന്ന വഴിയിൽ അല്ലെ അവിടെ അപ്സരസുകളോടൊത്ത് കേളികളിൽ ഏർപ്പെട്ടിരുന്നപ്പോൾ നാരദമുനി അവരെ ശപിക്കുകയുണ്ടായി അല്ലെ, നിങ്ങൾ വൃക്ഷങ്ങളായി പോകട്ടെ എന്നത്. നാരദമുനിയും അത്രയും തപശക്തിയുള്ള ആളാണ്. നാരദമുനിക്ക് വേണമെങ്കിൽ തിരിച്ച് ശപിക്കാം ദർശനെ അല്ലെ. എന്നാൽ നാരദമുനി അങ്ങനെ ചെയ്തില്ല. ഇതാണ് പ്രഭുപാദരിയുടെ പറയുന്നത് അല്ലെ. ഒരു സാധു മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കും, അത്രയും സഹിഷ്ണുവും ദയാലുമായിരിക്കും. ശ്രീമദ് ഭാഗവതം പറയുന്ന കാര്യം കൊണ്ട് പറഞ്ഞു. ഒരു സാധു എങ്ങനെയാണെന്ന് നാരദമുനി സ്വന്തം അനുഭവത്തിലൂടെ കാണിച്ചു തരുന്നു. ഇത്രയും ഇങ്ങനെ ശപിച്ചിട്ടും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ഡിവോട്ടിയാക്കി മാറ്റണം, അവനെ ഈ ജന്മത്തിലെങ്കിലും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് അയക്കണമെന്ന് നാരദമുനി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇത്രയും ശപിച്ചിട്ടും ഒന്നും മിണ്ടിയില്ല എന്ന്. ശ്രീമദ് ഭാഗവതം ദിദിശവ കാരുണിക സുഹൃത സർവദേഹിന മജാത ശത്രുവശാന്ത സാധവ സാധുഭൂഷണ. ഒരു സാധുവിന്റെ ഭൂഷണം ആഭരണമാണ് എന്താണ്? മറ്റുള്ളവരോട് സഹിഷ്ണുത കാണിക്കുക, കാരുണ്യം കാണിക്കുക, ദയ കാണിക്കുക, മറ്റുള്ളവരോട് സൗഹൃദം കാണിക്കുക എന്നുള്ളത്. നാരദമുനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഈ ദക്ഷനെയും രക്ഷപ്പെടും. ദക്ഷന്റെ മക്കളെയൊക്കെ നാരദമുനി രക്ഷപ്പെടുത്തി. ഈ ദക്ഷനെയും കൂടി ആധ്യാത്മിക വഴിയിലേക്ക് കൊണ്ടുപോകണം. അതിനാണ് ഈ എല്ലാ ശാപങ്ങളും കേട്ടിട്ടും നാരദമുനി ഇവിടെ നിൽക്കുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ പ്രഭുപാദരുടെ കാര്യം പറഞ്ഞു. പ്രഭുപാദർ പറയുന്നത്, പ്രഭുപാദരും കൃഷ്ണാഭവത്തിൽ ധാരാളം വ്യക്തികളെ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ അവരുടെ മാതാപിതാക്കളൊക്കെ പ്രഭുപാദർ പറഞ്ഞു എന്നെയും ഇതുപോലെ ശപിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇതാണ് ഒരു സ്ഥലത്തും തങ്ങാനാവാതിരിക്കട്ടെ അല്ലെ. ശ്രീല പ്രഭുപാദർ അത്രയും എന്താണോ പ്രഭുപാദർ പറഞ്ഞത് അതുപോലെ ജീവിക്കുന്നതാണ് പ്രഭുപാദർ പറഞ്ഞത്. സിമ്പിൾ ലിവിങ്, ഐ തിങ്ക് സിമ്പിൾ ലിവിങ്, അത്രയും ലാളിത്യത്തോടെ ജീവിച്ചിട്ടുള്ളതാണ് പ്രഭുപാദർ. പ്രഭുപാദരുടെ വൃന്ദാവനത്തിലൊക്കെയുള്ള ആ റൂമൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം അല്ലെ. രാധാ ദാമോദറിലൊക്കെ ആ ഒരു ചെറിയ ഇടുങ്ങിയ ഒരു റൂം അല്ലെ, ഒരു കട്ടിലിട്ട് കഴിഞ്ഞ ഒരു മേശ, അവിടെ ഇരിക്കാനൊരു പ്രഭുപാദർക്ക് ഇരുന്ന് എഴുതാനുള്ള ഒരു ചെയറും ഒരു കട്ടിൽ വിട്ടാൽ അതില് പിന്നെ വലിയ ഒരു 2-3 ശിഷ്യന്മാർക്ക് ഇരിക്കാനുള്ള സ്ഥലം അത്രയും അല്ലെ. അതുപോലെ ചെറിയൊരു കിച്ചണും അല്ലെ. അപ്പൊ അത്രയും സിമ്പിൾ ആയിട്ടാണ് പ്രഭുപാദർ ജീവിച്ചത്. പ്രഭുപാദർക്ക് ഭുവനേശ്വറില് ടെമ്പിൾ എടുക്കാനൊക്കെ അതിന്റെയൊക്കെ പ്ലാനുള്ള സമയത്ത് അവിടെ പ്രഭുപാദർ സന്ദർശിക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രീ ഗോവിന്ദ സ്വാമി മഹാരാജ് അവിടെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്യുകയുണ്ടായി. AC ഒക്കെയുള്ള ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ്. 2 ആഴ്ച കാലത്തിലധികം 16 ദിവസം 18 ദിവസം അങ്ങനെ പ്രഭുപാദർ അവിടെ ചെലവഴിക്കും. അപ്പൊ പ്രഭുപാദർക്ക് വേണ്ടി ഒരു റൂം ബുക്ക് ചെയ്തിട്ട് പ്രഭുപാദർ അവിടേക്കല്ല പോയിട്ടുള്ളത്. ശിഷ്യന്മാരോട് പറഞ്ഞു, ഗൗർ ഗോവിന്ദൻ എവിടെയാണ് നിൽക്കുന്നത് അവിടെയാണ് ഞാനും നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ് ഇവിടെ പറഞ്ഞിട്ടുള്ള പോലെ എല്ലാം ഉപേക്ഷിച്ചിട്ട്, അദ്ദേഹം ഒരു സ്കൂൾ ടീച്ചറായിരുന്നു, പിന്നീട് അതൊക്കെ ഉപേക്ഷിച്ചു. അപ്പോ അങ്ങനെ കുടുംബം ഒക്കെ ഉപേക്ഷിച്ചു. പിന്നീട് അദ്ദേഹം അവിടെ
പ്രഭുപാദരെ കാണുകയും അങ്ങനെ ദിശയൊക്കെ എടുക്കുകയും അങ്ങനെ ഭുവനേശ്വറിൽ ടെമ്പിൾ എടുക്കാൻ പറയുകയും ചെയ്തിട്ട് അവിടെ ഒന്നും നൽകിയില്ല. നിനക്ക് നീ ഒറ്റയ്ക്ക് പോയിട്ട് ടെമ്പിൾ എടുക്കണം, എനിക്ക് ശിഷ്യന്മാരെയോ പണമോ ഒന്നും ഞാൻ തരില്ല, നീ പോയിട്ട് ഒറ്റയ്ക്ക് അവിടെ ടെമ്പിൾ എടുക്കണം. അങ്ങനെ അവിടെ ഒരു ഹട്ട്, ഒരു ചെറിയ കുടിൽ കെട്ടിയിട്ട് അവിടെ വന്യമൃഗങ്ങളിലൊക്കെ ഉള്ള ഒരു കാടായിരുന്നു എന്ന് പറഞ്ഞു. ഇന്നത്തെ പോലെയല്ല എന്ന് പറഞ്ഞു. ഇന്നാണ് അത് എന്താ പറയുക, ഒറീസയുടെ ഒരു സംസ്ഥാനമായിട്ട് മാറി അല്ലെ, അവിടെ അതിന്റെ തലസ്ഥാനമായിട്ട് മാറില്ല. എന്നാൽ അന്ന് ഒന്നുമില്ല ഇങ്ങനെയുള്ള, ഇന്നെല്ലാ എന്താ പറയാ എയർപോർട്ടും അല്ലെ, കോടതി, റെയിൽവേ സ്റ്റേഷൻ എല്ലാം ഉള്ള സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. എന്നാൽ അവിടെ ഇങ്ങനെയുള്ള ഒരു സൗകര്യങ്ങളും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വന്യമൃഗങ്ങളൊക്കെ ഉള്ളിടത്ത് വന്യമൃഗങ്ങളൊക്കെ പേടിച്ചിട്ട് ഒരു മരത്തിന്റെ മുകളിലൊക്കെ ആയിട്ട് ഹട്ടൊക്കെ കെട്ടിയിട്ട് അവിടെ ജീവിക്കുന്ന ആ സ്ഥലത്താണ് പ്രഭുപാദർ പോയിട്ട് ഗൗർഗോവിന്ദ് സാഹ് മഹാരാജിന്റെ കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത്രയും 2 ആഴ്ചയിലേറെ കാലം പ്രഭുപാദർ അത്രയും സിമ്പിളാണ്. അപ്പോ എന്താ പറയാ, അങ്ങനെ കാണിച്ചു തരുന്ന ജീവിച്ചിട്ട് അല്ലെ, അത്രയും സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പ്രഭുപാദര് അതൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല അല്ലെ. ഇതൊക്കെ എന്തിനാണ്? ഭഗവാന്റെതാണ്, കൃഷ്ണന്റെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. ഭഗവാന്റെ സേവകന് ഉപയോഗിക്കാനുള്ളതല്ല, ഇതൊക്കെ ഭഗവാൻ ഉപയോഗിക്കാൻ, സേവകന് ഉപയോഗിക്കാൻ. എന്നാലേ പ്രഭുപാദർ അതൊന്നും ഉപയോഗിക്കാറില്ല അല്ലെ. പ്രഭുപാദർ കാണിച്ചു തന്നിട്ടുള്ളതാണ് എങ്ങനെ ജീവിക്കണമെന്ന്, അത്രയും സിമ്പിൾ ആയിട്ട്. അപ്പൊ ഇവിടെ പറയുന്നു, അതുകൊണ്ട് നാരദമുനി അത്രയും ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. ഇങ്ങനെയൊക്കെ ശപിച്ചാലും എന്താണ്, ആ നാരദമുനി ആഗ്രഹിക്കുന്നു ദക്ഷിണയും കൂടി മാറ്റുവാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ശാപങ്ങളൊക്കെ കേട്ടിട്ടും നാരദമുനി ഒന്നും അത് നിന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നു ധാരാളം ഉദാഹരണങ്ങൾ പറയുന്നു. അവിടെ ജഗായി മതായി അല്ലെ, നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിച്ചപ്പോഴും നിത്യാനന്ദ പ്രഭു ഒന്നും പറഞ്ഞില്ല അല്ലെ, അവരോട് ക്ഷമിക്കുവാനായിട്ട് പറഞ്ഞു അല്ലെ. ചൈതന്യ മഹാപ്രഭു സുദർശനം എടുത്തിട്ട് അവരെ നിഗ്രഹിക്കുവാനായിട്ട് പുറപ്പെട്ടപ്പോഴും ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ പിടിച്ചിട്ട് അവരോട് ക്ഷമിക്കുവാനായിട്ട് അപേക്ഷിക്കുകയാണുണ്ടായത് അല്ലെ. ഇതിനാണ് ഈ ജഗായി മതായി അത്രയും പാപികളാണ്. ഇവരൊരിക്കലും ചൈതന്യ മഹാപ്രഭുവിനെ ശരണം പ്രാപിക്കില്ല, മഹാപ്രഭുവിന്റെ പാദങ്ങളിലേക്ക് ഒരിക്കലും എത്തിച്ചേരില്ല അല്ലെ. അവരെവിടെയാണുള്ളത് ആ പാവികൾ ഉള്ളിടത്തേക്ക് മഹാപ്രഭുവിനെ വരുത്തിക്കുകയുണ്ടായി നിത്യാനന്ദ പ്രഭു. അവർക്ക് അവിടെ മഹാപ്രഭുവിനെ അവിടെ വരുത്തിച്ചിട്ട് അവിടുന്ന് കാരുണ്യം നൽകുകയുണ്ടായി അല്ലെ. അത്രയും കാരുണ്യമാണ് നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് അല്ലെ. നിത്യാനന്ദ പ്രഭു ആദിഗുരു അല്ലെ, അത് തന്നെയാണ്, ആ പരമ്പര തന്നെയാണ് ബ്രഹ്മാവ്, നാരദമുനി, അങ്ങനെയുള്ള ആ ആധ്യാത്മിക ഗുരുക്കന്മാർ. അപ്പൊ ഇവിടെ ഈ ദശനോട് കാരുണ്യം കാണിക്കുവാനായിട്ടാണ് ഇങ്ങനെ ശാപങ്ങൾ കേട്ടിട്ടും അനങ്ങാതിരുന്നത് എന്നാണ് പറയുന്നത്. നാരദമുനി എന്തുകൊണ്ടാണ് ദശപ്രജാപതിയുടെ സാന്നിധ്യത്തിൽ നിന്നതെന്നും ഈ കുറ്റാരോപണങ്ങളും ശാപങ്ങളും സഹിച്ചതെന്നും ഇപ്പോൾ ചോദ്യമുണ്ടായേക്കാം. ദശന്റെ മോചനത്തിന് വേണ്ടിയായിരുന്നോ ഇത്? അതേ എന്നാണ് ഉത്തരം എന്ന് പറയുന്നത്. ദശപ്രജാപതിയാൽ അപമാനിക്കപ്പെട്ട നാരദമുനിക്ക് പെട്ടെന്ന് തന്നെ പോകാമായിരുന്നുവെങ്കിലും ദശൻ കോപം കൈവെടിയുമെന്ന് കരുതി അദ്ദേഹത്തിന്റെ കഠിന വാക്കുകൾ ശ്രവിക്കുവാൻ നാരദൻ മനഃപൂർവ്വം അവിടെ തന്നെ നിന്നു. ദശൻ ഒരു സാധാരണ മനുഷ്യജീവി ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം അനേകം പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ കൂമ്പാരം കൂട്ടിവെച്ചു. അതിനാൽ ശാപത്തിന് ശേഷം ദശൻ സംപ്രീതനായി കോപമുക്തനാവുകയും സ്വന്തം ദുഷ്പെരുമാറ്റത്തിൽ പശ്ചാത്തപിക്കുകയും ചെയ്യുമെന്നും അപ്രകാരം അദ്ദേഹത്തിന് ഒരു വൈഷ്ണവനായി തീരാനും മോചിപ്പിക്കപ്പെടാനും ഒരു അവസരം ലഭിക്കുമെന്നും നാരദമുനി പ്രതീക്ഷിച്ചു. ജഗായി മതായിയും നിത്യാനന്ദ പ്രഭുവിനോട് അപരാധം ചെയ്തപ്പോൾ നിത്യാനന്ദ പ്രഭു സഹിഷ്ണുതയോടെ നിൽക്കുകയും അതുമൂലം 2 സഹോദരന്മാരും അദ്ദേഹത്തിന്റെ പാദങ്ങൾ വീണ് പശ്ചാത്തപിക്കുകയും ചെയ്തു. പരിണത ഫലമായി അവർ പിന്നീട് പരിപൂർണ വൈഷ്ണവരായി തീർന്നു. നാരദമുനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ദശനും ഇതുപോലെ പശ്ചാത്താപം ഉണ്ടായിട്ട് എല്ലാറ്റിനും മാപ്പ് പറയും, അങ്ങനെ അദ്ദേഹം ഒരു വൈഷ്ണവനായി തീരും, ആധ്യാത്മിക വഴിയിൽ വരും എന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ദശൻ എന്താണ്, ഈ ജഗായി മതായിക്കാളും മതപ്പതിച്ചതായിട്ടാണ്. ജഗായി മതായി അത്രയും മതപ്പതിച്ചതാണ് അല്ലെ. എന്നിട്ടും അവർ നിത്യാനന്ദ പ്രഭുവിന്റെ പാദങ്ങളിൽ വീണിട്ട് മാപ്പ് പറഞ്ഞു അല്ലെ. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം ലഭിക്കുകയും ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും ചെയ്യും അല്ലെ. എന്നാൽ ദശൻ അത്രയും അഹങ്കാരം അല്ലെ, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിലൊന്നും തന്നെ മനം മാറുകയില്ല. നാരദമുനി അത്രയും കാരുണ്യവാനാണ്. എങ്ങനെയെങ്കിലും ദശനെ ഡിവോട്ടി ആക്കണം, ഭക്തനാക്കണം, ഈ ഒരു ജന്മമെങ്കിലും അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇനി അടുത്ത് വരുന്ന ചാപ്റ്ററിൽ വീണ്ടും ദർശൻ ജനസംഖ്യാ വർധനവ് നടത്തുന്നു. ഈ അടുത്ത പ്രാവശ്യം ഇനി പുത്രിമാർക്ക് ജന്മം നൽകുന്നതും ഒക്കെ നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കും. 60 പുത്രിമാരെ സൃഷ്ടിക്കുന്നതൊക്കെയാണ് അടുത്ത അധ്യായം. ഓക്കെ, നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഗൗര പ്രേമാനന്ദ ഹരേ. അടുത്ത ദർശന്റെ പുത്രിമാരുടെ സന്തതി പരമ്പരയെ കുറിച്ചാണ് പറയുന്നത്. 60 പുത്രിമാർക്ക് ജന്മം നൽകും. ഓക്കെ, നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഗൗര പ്രേമാനന്ദ ഹരേ. ഹരി ബോൾ. ഹരേ കൃഷ്ണ.